ഗുഡ് മോർണിംഗ്. നമുക്ക് നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ടെസ്റ്റ് ഫോർ കോൺഫ്ലിക്ട് സീരിയലൈസബിലിറ്റി. നമ്മൾ കോൺഫ്ലിക്ട് സീരിയലൈസബിലിറ്റി എന്താണെന്നും റിക്കവറബിളും കാസ്കേഡ്ലെസ് വരെയുള്ള ഷെഡ്യൂൾസ് എന്തൊക്കെയാണെന്ന് നോക്കി, എങ്ങനെയാണ് അതൊക്കെ വരുന്നതെന്ന് നോക്കി. ഇനി നമുക്കിപ്പോൾ ഒരു ഷെഡ്യൂൾ തരികയാണ്, അതിനകത്ത് കുറേ ട്രാൻസാക്ഷൻസ് ഉണ്ട്. ആ ഷെഡ്യൂൾ ഒരു കോൺഫ്ലിക്ട് സീരിയലൈസബിൾ ആയിട്ടുള്ള ഷെഡ്യൂളാണോ, എങ്കിൽ അതിൻ്റെ സീരിയൽ ഓർഡർ എന്താണ്? ഒരു കോൺഫ്ലിക്ട് സീരിയലൈസബിൾ ആയിട്ടുള്ള ഷെഡ്യൂൾ ആണെങ്കിൽ ഇറ്റ് മസ്റ്റ് ബി ഈക്വൽ ടു സം സീരിയൽ ഷെഡ്യൂൾ. അപ്പോൾ ആ ഈക്വൽ, അത് കോൺഫ്ലിക്ട് സീരിയലൈസബിൾ ആണ് എങ്കിൽ അതിൻ്റെ ഈക്വലൻ്റ് ആയിട്ടുള്ള സീരിയൽ ഷെഡ്യൂൾ ഏതാണ്? ഇതാണ് നിങ്ങൾക്ക് ചോദിക്കാൻ പോണ ഒരു യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻ, ഒരു എസ്സേ പാർട്ടായിട്ട് വരുന്ന, ലാസ്റ്റ് പോർഷനിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ഇതാണ്. അതെങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, നമ്മളൊരു പ്രസിഡൻസ് ഗ്രാഫ് വരച്ചാണ് ചെയ്യുന്നത്. ഗ്രാഫ് എന്ന് പറഞ്ഞാൽ ഗ്രാഫിൻ്റെ ഡെഫിനിഷൻ നിങ്ങൾക്കറിയാം. പ്രസിഡൻസ് ഗ്രാഫ് എന്ന് പറയുന്നത് ഇറ്റ്സ് എ ഡയറക്റ്റഡ് ഗ്രാഫ്. ഇറ്റ് കൺസിസ്റ്റ് ഓഫ് എ പെയർ ജി ഈക്വൽ ടു വി, വേർ വി ഈസ് എ സെറ്റ് ഓഫ് വേർട്ടിസസ് ആൻഡ് ഇ ഈസ് എ സെറ്റ് ഓഫ് ഡയറക്റ്റഡ് എഡ്ജസ്. എഡ്ജസ് എന്നല്ല, ഡയറക്റ്റഡ് എഡ്ജസ് ആണ്. അങ്ങനെയുള്ള ഒരു ഗ്രാഫാണ് ആക്ച്വലി നമ്മൾ ഈ ഒരു ഷെഡ്യൂളിൽ നിന്ന് കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഓക്കെ, ആ ഒരു ഗ്രാഫിനെ ബേസ് ചെയ്താണ് അത് കോൺഫ്ലിക്ട് സീരിയലൈസബിൾ ആണോ അല്ലയോ എന്നുള്ളത് പറയുന്നത്. ആ ഗ്രാഫിൽ നിന്നുമാണ് നമ്മൾ അതിൻ്റെ സീരിയൽ ഷെഡ്യൂൾ കണ്ടുപിടിക്കുന്നത്. അല്ലാതെ നേരത്തെ എഴുതിയതുപോലെ വൺ ബൈ വൺ അങ്ങനെ എഴുതാനല്ല. ചിലപ്പോൾ അങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യനും വരും, കൺവേർട്ട് ഇറ്റ് ടു ഒരു ഷെഡ്യൂൾ തന്നിട്ട് കൺവേർട്ട് ഇറ്റ് ടു എ സീരിയൽ ഷെഡ്യൂൾ എന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞൊരു ക്വസ്റ്റ്യനും വരും. അപ്പോൾ നിങ്ങളത് നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ കോൺഫ്ലിക്ട് സീരിയലൈസബിലിറ്റി പറഞ്ഞപ്പോൾ അതിൻ്റെ ഇക്വലൻ സീരിയൽ ഷെഡ്യൂൾ കണ്ടുപിടിച്ച ഒരു ഇത് പറയും, സ്വാപ്പ് ചെയ്ത് കണ്ടുപിടിക്കുന്നുണ്ടല്ലോ, ആ രീതിയിൽ ചെയ്ത് പുതിയ ഷെഡ്യൂൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. ചിലപ്പോൾ സീരിയൽ ഷെഡ്യൂൾ തന്നിട്ട് കോൺഫ്ലിക്ട് സീരിയൽ ചെയ്യാനായിരിക്കും, എന്നാലും ആ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ആ സംഭവം തന്നെയാണ്. ഇവിടെ സീരിയലൈസബിൾ ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യാനാണ് പറയുന്നതെങ്കിൽ നമുക്ക് പ്രസിഡൻസ് ഗ്രാഫ് വരച്ച് അതിൻ്റെ ഓർഡറും സീരിയൽ ഓർഡർ ഏതാണെന്നും കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അത് പറയുമ്പോൾ നമ്മൾ ഇതിനകത്ത് ഒരു ഗ്രാഫായിട്ട് കൺസിഡർ ചെയ്യുന്നു പറഞ്ഞു. അപ്പോൾ ഗ്രാഫിൻ്റെ വേർട്ടിസസ് എന്ന് പറയുന്നത് നമ്മളെ ട്രാൻസാക്ഷൻസ് ആണ്. അപ്പോൾ T1, T2, T3 എന്നീ ട്രാൻസാക്ഷൻ ഉണ്ടെങ്കിൽ ആ T1, T2 എന്ന് പറയുന്നതായിരിക്കും നമ്മളെ വേർട്ടിസസ്. അതിൻ്റെ എഡ്ജസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കണ്ടീഷൻ നോക്കിയാണ് എഡ്ജസ് വരയ്ക്കുന്നത്. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ സെയിം ഡേറ്റ ഐറ്റത്തിൻ്റെ വാല്യൂ രണ്ട് ട്രാൻസാക്ഷൻ ആക്സസ് ചെയ്യുന്നു, ടി ഐയും ടി ജെയും തമ്മിൽ ആക്സസ് ചെയ്യും, അല്ലെങ്കിൽ സെയിം ഡേറ്റ ഐറ്റത്തിന് തന്നെ ആക്സസ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ടി ഐയിൽ നിന്നും ടി ജെയിലേക്ക് ഒരു എഡ്ജ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ടി ഐയിലകത്തുള്ളത് ഒരു റീഡ് ക്യൂവും അല്ലെങ്കിൽ ടി ഐക്കകത്തൊരു റീഡ് ക്യൂ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ഒരു റീഡ് ക്യൂ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ആ ഷെഡ്യൂളിൽ ടി ജെയിൽ എവിടെയെങ്കിലും ഒരു റൈറ്റ് ക്യൂ ഓപ്പറേഷൻ വരുന്നുണ്ടെങ്കിൽ, അതാണ് ഒരു കണ്ടീഷൻ. നമ്മൾ ഒരു ഡയറക്റ്റഡ് എഡ്ജ് ടി ഐയും ടി ജെയും തമ്മിൽ വരയ്ക്കാനുള്ള ഒരു കണ്ടീഷൻ, അതായത് ടി ഐനകത്ത് ഒരു റീഡ് ക്യൂ ഓപ്പറേഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് ആ ഷെഡ്യൂളിനകത്ത് ആ ഒരു പോർഷൻ കഴിഞ്ഞിട്ട് താഴോട്ട് നോക്കുമ്പോൾ ടി ജെയിൽ ഒരു റൈറ്റ് ക്യൂ ഓപ്പറേഷൻ വരുന്നുണ്ടെങ്കിൽ ടി ഐ ടു ടി ജെ ഞാനൊരു ഡയറക്റ്റഡ് എഡ്ജ് വരയ്ക്കണം. ഇനി ടി ഐക്കകത്തുള്ളത് ഒരു റൈറ്റ് ക്യൂ ആണെങ്കിൽ അതിന് ശേഷം റീഡ് ക്യൂ എന്ന് പറയുന്ന ഏത് ട്രാൻസാക്ഷൻ ടി ജെ ഉണ്ടെങ്കിലും അതിലോട്ട് ടി ഐയിൽ നിന്ന് ടി ജെ വരയ്ക്കണം. അതായത് ആദ്യം വരുന്ന റീഡാണെങ്കിൽ പിന്നീട് റൈറ്റ് വരുന്നുണ്ടെങ്കിൽ മാത്രം അത് ടി ഐയിൽ നിന്ന് ടി ജെയിലോട്ട് ഒരു ഡയറക്റ്റഡ് എഡ്ജ് വരച്ചാൽ മതി. ആദ്യം വരുന്നത് റൈറ്റ് ക്യൂ ആണെങ്കിൽ പിന്നീട് എവിടെയെങ്കിലും റീഡ് ക്യൂ വരുന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും എന്ന് വെച്ചാൽ വേറെ ട്രാൻസാക്ഷനിൽ എവിടെയെങ്കിലും റീഡ് ക്യൂ വരുന്നുണ്ടെങ്കിൽ അതിലോട്ടെല്ലാം നമ്മൾ ഡയറക്റ്റഡ് എഡ്ജസ് വരയ്ക്കേണ്ടി വരും. അതാണ് പറയുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ, ഈ ഒരു ഷെഡ്യൂളുണ്ട്, T1, T2, T3, T4, T5 അഞ്ച് ട്രാൻസാക്ഷൻസ് ഉണ്ട്, ഡിഫറെൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രസിഡൻസ് ഗ്രാഫ് വരയ്ക്കുമ്പോൾ ആദ്യം നമ്മൾ അഞ്ച് നോഡ്സ് വരച്ചു, T1, T2, T3, T4, T5. ഓക്കെ, ഇനി ആദ്യത്തെ ഇൻസ്ട്രക്ഷൻ ഏതാ നോക്കി, T2-ൻ്റെ റീഡ് എക്സ് ആണ് ആദ്യം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എക്സ് എന്നുള്ള ഡേറ്റ ഐറ്റത്തിനെയാണ് റീഡ് ചെയ്തിരുന്നത്. അപ്പോൾ T2 അല്ലാതെ T1, T3, T4, T5 റീഡ്, ഇപ്പോഴത്തെ ഈ T2-ൻ്റെ റീഡ് എക്സിന് ശേഷം താഴോട്ടുള്ള ഇൻസ്ട്രക്ഷനുകളിൽ എവിടെയെങ്കിലും വേറെ ഏതെങ്കിലും ട്രാൻസാക്ഷൻ എക്സ് യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും എക്സ് യൂസ് ചെയ്യുന്നുണ്ടോ? ഇവിടെ ഒന്നുമില്ല, ഇത് രണ്ടും വൈ ആണ്.
അല്ല ഇത് നോക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് ടി ടു ആണ്. ടി ടുവിൻ്റെ നോക്കണ്ട, പകരം ടി ത്രീയിൽ സെഡ് സെഡ് ആണ് വരുന്നത്. ടി ഫോറിനകത്ത് വൈയും സെഡും ആണ് വരുന്നത്. ടി ഫൈവിനകത്ത് വിയും ഡബ്ല്യു ആണ് വരുന്നത്. അതായത് എക്സ് എന്ന് പറയുന്ന ഒരു ഡേറ്റ ഐറ്റം വേറെ ഒരിടത്തും യൂസ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഡേറ്റ ഐറ്റം ഒരു റീഡ് വന്നിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ട്രാൻസാക്ഷനിൽ അതിന് ശേഷം താഴോട്ട് ഒരു റൈറ്റ് വന്ന് റൈറ്റ് എക്സ് എന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർ തമ്മിൽ ഒരു എഡ്ജ് വരയ്ക്കണമെന്നാണ്. ഇവിടെ ഇപ്പോൾ എക്സ് എന്നുള്ള ഡേറ്റ ഐറ്റം വേറെ ഒരു ട്രാൻസാക്ഷന് യൂസ് ചെയ്യുന്നില്ല, സോ ഒരു എഡ്ജിൻ്റെ ആവശ്യം എനിക്കില്ല. അടുത്തതിലോട്ട് പോയി, അപ്പോൾ സെക്കൻഡ് ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ റീഡ് വൈ ആണ്. റീഡ് വൈ ടി വൺ ആണ് ചെയ്യുന്നത്. ടി വൺ അത് ചെയ്യുമ്പോൾ അതിന് ശേഷം വേറെ എവിടെയെങ്കിലും വൈ വരുന്നുണ്ടോ? നമുക്ക് റീഡാണ് വരുന്നതെങ്കിൽ പിന്നെ റൈറ്റ് മാത്രം നോക്കി, റൈറ്റ് വൈ വരുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. റൈറ്റ് വൈ വേറെ എവിടെയെങ്കിലും വരുന്നുണ്ടോ? ടി ടുവിനകത്ത് റീഡ് വൈ ഉണ്ട്, നമ്മളത് നോക്കണ്ട. റൈറ്റ് വൈയും ഉണ്ട്. ദാറ്റ് മീൻസ് ടി വണ്ണിൽ നിന്നും ടി ടുവിലേക്ക് ഞാൻ ഒരു ഡയറക്റ്റഡ് എഡ്ജ് വരയ്ക്കണം. ബിക്കോസ് ടി വണ്ണിനകത്ത് റീഡ് വൈ എന്നുള്ളത് വന്നതിന് ശേഷം ടി ടുവിൽ റൈറ്റ് വൈ എന്നുള്ളൊരു കാര്യം സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു റൈറ്റ് വൈ ഓപ്പറേഷൻ ഉള്ളത് കാരണം നമ്മൾ ടി വണ്ണിൽ നിന്നും ടി ടുവിലോട്ട് ഒരു ഡയറക്റ്റഡ് എഡ്ജ് വരയ്ക്കും. ഇവിടെ ഇപ്പോൾ എൻ്റെ മൊബൈലിൽ ആ ഡയറക്റ്റഡ് എഡ്ജ് കാണിക്കുന്നില്ല, ഇവിടെ ഒരു ഡയറക്റ്റഡ് എഡ്ജാണ് വരേണ്ടത്. ഓക്കെ, ഈ ഫിഗറിൽ ഫുള്ള് വരുന്നത് അൺഡയറക്റ്റഡ് എഡ്ജ് ആയിട്ടാണ് വരുന്നത്. ഡയറക്റ്റഡ് എഡ്ജ് ആയിട്ട് കൺസിഡർ ചെയ്യണം നിങ്ങൾ. നെക്സ്റ്റ് റീഡ് സെഡ്. ഇതിനകത്ത് നമ്മൾ ഒരെണ്ണം നോക്കിയാൽ മതി കേട്ടോ. അതായത് നേരത്തെ നമ്മൾ റീഡ് വൈ നോക്കി. ഈ റീഡ് വൈ നോക്കുമ്പോൾ അതിൻ്റെ അടുത്ത ഇൻസ്ട്രക്ഷൻ വേറെ ട്രാൻസാക്ഷൻ ചെയ്യുന്നത് ഏതാണ്? ഇവിടെയാണ്. ടി വൺ റീഡ് വൈക്ക് ശേഷം റീഡ് സെഡ് നടത്തുന്നുണ്ട്. അതിനുശേഷം റീഡ് വി, റീഡ് ഡബ്ല്യു, റീഡ് ഡബ്ല്യു, പിന്നെ റീഡ് വൈ, പിന്നെ റൈറ്റ് വൈ. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ഒരു റൈറ്റ് വൈ വരുന്നുണ്ട്, അവിടെ വച്ച് സ്റ്റോപ്പ് ചെയ്ത് ടി വണ്ണിൽ നിന്നും ടി ടുവിലോട്ട് ഒരു എഡ്ജ് വരച്ചു. അതാണ് നമ്മൾ ചെയ്തത്. ഓക്കെ, നെക്സ്റ്റ് വീണ്ടും റീഡ് സെഡ് നോക്കി. അപ്പോൾ അതിന് ശേഷം ഏതൊക്കെ വരുന്നുണ്ട്? റീഡ് വി, റീഡ് ഡബ്ല്യു, റീഡ് ഡബ്ല്യു, റീഡ് വൈ, റൈറ്റ് വൈ, റൈറ്റ് സെഡ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ടി വണ്ണിൽ നിന്നും ടി ത്രീയിലേക്ക് നമുക്ക് വേണം. കാരണം ടി വണ്ണിൽ റീഡ് സെഡിന് ശേഷം പിന്നെ റൈറ്റ് സെഡ് എന്നുള്ളത് വരുന്നത് ടി ത്രീയിലാണ്. അപ്പോൾ ടി വൺ ടു ടി ത്രീ വരച്ചു. ഇനി അടുത്ത നെക്സ്റ്റ് നോക്കുക. അടുത്ത ഇൻസ്ട്രക്ഷൻ എന്ന് വെച്ചാൽ റീഡ് വി ആണ്. ടി ഫൈവിലാണ് വരുന്നത്. വി വേറെ എവിടെയെങ്കിലും വരുന്നുണ്ടോ? ആക്ച്വലി ടി ഫൈവ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വരുന്നത് ടി ടുവിൻ്റെ റീഡ് വൈ ആണ്. റീഡ് വൈ, റൈറ്റ് വൈ, അതിനുശേഷം ടി ത്രീയുടെ റൈറ്റ് സെഡ്, പിന്നെ ടി വണ്ണിൻ്റെ റീഡ് യു, പിന്നെ ടി ഫോറിൻ്റെ റീഡ് വൈ, റൈറ്റ് വൈ, റീഡ് സെഡ്, റൈറ്റ് സെഡ്, റീഡ് യു, റൈറ്റ് യു. ഒരിടത്തും വി വന്നിട്ടില്ല, അപ്പോൾ അത് നമുക്ക് നോക്കണ്ട. അടുത്തതിലോട്ട് പോയി, റീഡ് ഡബ്ല്യു എവിടെയെങ്കിലും വരുന്നുണ്ടോ? ഒരിടത്തും വരുന്നില്ല. വീണ്ടും റീഡ് ഡബ്ല്യു ഉണ്ട്, അത് ഒരിടത്തും വരുന്നില്ല. അടുത്ത് റീഡ് വൈ, റീഡ് വൈ നോക്കുമ്പോൾ റൈറ്റ് വൈ എവിടെ വരുന്നുണ്ടെന്ന് നോക്കണം. എവിടെ വരുന്നുണ്ട്? തൊട്ട് താഴെ ടി ടുവിൻ്റെ റൈറ്റ് വൈ വരുന്നുണ്ട്, അത് നോക്കണ്ട. അത് കഴിഞ്ഞിട്ട് ടി ടുവിൻ്റെ സ്വന്തം കാര്യം നോക്കണ്ട, മറ്റ് ട്രാൻസാക്ഷനിൽ എവിടെ ഉണ്ടെന്ന് നോക്കിയാൽ മതി.
അപ്പോൾ ടി ടുവിൻ്റെ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ടി ത്രീയുടെ ഒരു റൈഡ് സെഡ് ആണ്, അത് കഴിഞ്ഞാൽ ടി വണ്ണിൻ്റെ റീഡ് യു ആണ്, അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് റീഡ് വൈ ആണ്. നമ്മൾ റീഡ് വൈ ടി ടുവിനകത്ത് റീഡ് വൈ തന്നെ വരുന്നതുകൊണ്ട് ഇതിൻ്റെ റീഡ് വൈ നോക്കേണ്ട ആവശ്യമില്ല. ടി ഫോറിൽ അതിൻ്റെ നെക്സ്റ്റ് സ്റ്റേറ്റ്മെൻ്റായിട്ട് റൈറ്റ് വൈ വരുന്നുണ്ട്. അപ്പോൾ ടി ടുവിൻ്റെ റീഡ് വൈയും ടി ഫോറിൻ്റെ റൈറ്റ് വൈയും തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ട്. അവിടെ വീണ്ടും ഒരു ആരോ വരയ്ക്കും, ടി ടു ടു ടി ഫോർ ഇങ്ങോട്ടാണ് ആരോ വരയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ഉള്ളത് ടി വൺ ടു ടി ടു ഉണ്ട്, ടി വൺ ടു ടി ത്രീ ഉണ്ട്, ടി ടു ടു ടി വൈ ഉണ്ട്, ഐ മീൻ ടി ടു ടു ടി ഫോർ ഉണ്ട്. ഇതെല്ലാം എഴുതിയപ്പോൾ അതിൻ്റെ മുകളിൽ ഞാനൊരു ഡേറ്റ ഐറ്റത്തിൻ്റെ പേരും എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഏത് ഡേറ്റ ഐറ്റം ബേസ് ചെയ്താണ് ആ ഒരു കോൺഫ്ലിക്റ്റ് ആരോ വന്നിട്ടുള്ളത് എന്ന് കാണിക്കാനാണ്. ടി വൺ ടു ടി ടു വരച്ചപ്പോൾ വൈ റീഡ് വൈ റൈറ്റ് വൈ എന്നുള്ളതായിരുന്നു, ടി വൺ ടു ടി ത്രീ വരച്ചപ്പോൾ റീഡ് സെഡും റൈറ്റ് സെഡും ആയിരുന്നു. ഇപ്പം സെഡ് എന്നുള്ള ഒരു ഡേറ്റ ഐറ്റം ആയിരുന്നു അവിടെ വന്നത്. ടി ടുവിൽ നിന്ന് ടി ഫോറിലേക്ക് ഞാൻ ആരോ വരച്ചപ്പോൾ വൈ എന്നുള്ള ഡേറ്റ ഐറ്റമാണ്, അതാണ് ആരോയുടെ കൂടെ എഴുതുന്ന സെഡും വൈ എന്നൊക്കെ പറയുന്നത്. അപ്പം നെക്സ്റ്റ് എന്ന് പറയുന്നത് റൈറ്റ് വൈ, ടി ടുവിൻ്റെ റൈറ്റ് വൈ വരുമ്പോൾ വേറെ ഏതെങ്കിലും ട്രാൻസാക്ഷനിൽ റീഡോ റൈറ്റോ ഏതെങ്കിലും വന്നാൽ മതി, എന്നാലും കോൺഫ്ലിക്റ്റ് ആയിട്ട് എടുക്കാം. അപ്പം അങ്ങനെ വരുമ്പോൾ ടി ത്രീയിലില്ല, ടി വണ്ണിലില്ല, പക്ഷെ ടി ഫോറിൽ റീഡ് വൈ ഉണ്ട്. അപ്പോൾ ടി ടുവിൽ നിന്നും ടി ഫോറിലേക്ക് വീണ്ടും ആരോ വിത്ത് വൈ, ഇത് തന്നെയാണ് ഓൾറെഡി അവിടെ കിടക്കുന്നത്. ഓക്കെ, ഓൾറെഡി ടി ടുവിൽ നിന്ന് ടി ഫോറിലോട്ട് വൈ എന്നുള്ള ഡേറ്റ ഐറ്റം വഴി ഒരു കോൺഫ്ലിക്റ്റ് കിടപ്പുണ്ട്. അപ്പം ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ ഒരു ആരോ കൂടെ വരയ്ക്കണമെന്നില്ല, സെയിം ആരോ തന്നെയാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതായത് നേരത്തെ ഇതല്ലാതെ തന്നെ വേറെയും കോൺഫ്ലിക്റ്റുകൾ അവിടെ ഉണ്ട് ഈ വൈ ഡേറ്റ ഐറ്റത്തിനെ ബേസ് ചെയ്ത്. അപ്പോൾ ഒരിക്കൽ ഓൾറെഡി ഉള്ള ഒരു ആരോ ആണെങ്കിൽ വീണ്ടും വരയ്ക്കേണ്ട കാര്യമില്ല. നെക്സ്റ്റ് ഇത് നോക്കുക, റൈറ്റ് ഇസ് ടി ത്രീയുടെ. ഇത് കഴിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും ഉണ്ടോ, റീഡോ റൈറ്റോ ഏതെങ്കിലും ഉണ്ടോ? ടി ഫോറിനകത്ത് തന്നെ വരുന്നുണ്ട്. ടി ത്രീയിൽ നിന്ന് ടി ത്രീയുടെ റൈറ്റ് കഴിയുമ്പോൾ ടി ഫോറിൻ്റെ ഒരു റീഡ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരെണ്ണം വേണ്ടി വരും, ഒരാരോ ഇൻഡിക്കേറ്റിംഗ് ഇസഡ്. ഓക്കെ, അത് വരച്ചു. അടുത്തു റീഡ് യു കഴിഞ്ഞാൽ പിന്നെ ടി ഫോർ മാത്രമേ, ബാക്കിയല്ല. ടി ടു കഴിഞ്ഞു, ടി ത്രീ കഴിഞ്ഞു, ടി ഫൈവ് കഴിഞ്ഞു. അപ്പോൾ ഇനി ടി വണ്ണിൻ്റെ റീഡ് യു എടുത്തു കഴിഞ്ഞാൽ പിന്നെ ടി ഫോർ മാത്രമേ ഇതിന് കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൺകറൻ്റ് ആയിട്ടുള്ള മറ്റൊരു ട്രാൻസാക്ഷൻ ഉള്ളൂ. ഇപ്പോൾ ടി ഫോറിനകത്ത് ഏതെങ്കിലും ഉണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ടി ഫോറിനകത്ത് യു വരുന്നില്ല, അപ്പോൾ അത് കഴിഞ്ഞു. ഈ ഒരെണ്ണം കഴിഞ്ഞാൽ പിന്നെ ടി ഫോർ കംപ്ലീറ്റ്ലി എക്സിക്യൂട്ട് ചെയ്തതിന് ശേഷമേ ടി വൺ എക്സിക്യൂട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ടി ഫോറിനകത്ത് ഏതെങ്കിലും ടി വണ്ണുമായിട്ട് കോൺഫ്ലിക്റ്റ് ചെയ്യേണ്ടതുണ്ടോ? വൈയും സെഡും ആണ് ഇതിനകത്ത് വരുന്ന ഡേറ്റ ഐറ്റം, ടി വണ്ണിനകത്ത് വരുന്നത് യു ആണ്. അപ്പോൾ കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ആക്ച്വലി വരുന്നില്ല ഇവർ തമ്മിൽ, കാരണം വൈയും ഇസഡും ആണ് ഇവിടെ കിടക്കുന്നത്, ഇവിടെ കിടക്കുന്നത് യു ആണ്, കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ളതില്ല. അപ്പം വേറെ ആരോസ് ഒന്നും വരാനില്ല. അപ്പോൾ നമുക്ക് ഈ കിട്ടിയ ഇതാണ് നമ്മളുടെ ഗ്രാഫ്. അപ്പോൾ ആക്ച്വലി ടി ഫൈവ് എന്നുള്ളതിലോട്ട് ഒരു ആരോയും വന്നിട്ടും ഇല്ല, അതിൽ നിന്ന് പോയിട്ടും ഇല്ല. ടി ഫൈവ് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള മറ്റൊരു ട്രാൻസാക്ഷനാണ്. ടി വൺ, ടി ടു, ടി ത്രീ, ടി ഫോർ, ടി ഫൈവ് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ ടി ഫൈവ് നമുക്ക് എങ്ങനെ വേണോ എക്സിക്യൂട്ട് ചെയ്യാം, കാരണം വേറെ നാലുമായിട്ടും യാതൊരു ബന്ധവും അതിന് വരുന്നില്ല. പക്ഷേ ടി വണ്ണിന്, ടി ടു, ടി ത്രീ, ടി ഫോർ എന്നുള്ളത് പരസ്പരം ബന്ധപ്പെട്ടിട്ടുണ്ട്, കാരണം കോമൺ ഡേറ്റ ആയിട്ടതിനെ അവർ ആക്സസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷെഡ്യൂൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇക്വലൻ്റ് ആയിട്ടുള്ള, ഇത് കോൺഫ്ലിക്ട് സീരിയലൈസബിൾ ആണെങ്കിൽ ഇതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഒരു സീരിയൽ ഷെഡ്യൂൾ വരണം. ഓക്കെ, അപ്പോൾ ടി ഫൈവ് ഏത് ഓർഡറിൽ വന്നാലും കുഴപ്പമില്ല, ആദ്യം ചെയ്താലും ഇടയ്ക്ക് ചെയ്താലും ലാസ്റ്റ് ചെയ്താലും എങ്ങനെ ചെയ്താലും ടി ഫൈവ് എപ്പോഴെങ്കിലും ചെയ്താൽ മതി, കാരണം ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. എങ്ങനെ നടത്തിയാലും അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യും, വേറെ ഏതോ ഒരു ഡേറ്റ ആയിട്ടതിൽ അത് എക്സസ് ചെയ്യുന്നതാണ്. പക്ഷേ ടി വണ്ണും ടി ടുവും ടി ത്രീയും കോൺഫ്ലിക്റ്റ് ഇങ് സ്വാപ്പ് ചെയ്ത് നമുക്ക് സീരിയൽ ഷെഡ്യൂൾ ആക്കാൻ പറ്റുമോ, അതാണ് നമുക്കറിയേണ്ടത്. അങ്ങനെ ആക്കാൻ പറ്റിയാൽ ആക്ച്വലി ഇതൊരു കോൺഫ്ലിക്ട് സീരിയലൈസബിൾ ആയിട്ടുള്ള ഷെഡ്യൂൾ ആണെന്ന് പറയാം. അത് ഗ്രാഫിൽ നിന്ന് എങ്ങനെ കണ്ടുപിടിക്കും?
നമുക്കിപ്പോൾ ഉള്ളത് ഇവിടെ ടി വണ്ണിൽ നിന്ന് ടി ടുവിലോട്ടുണ്ട്, ടി വണ്ണിൽ നിന്ന് ടി ത്രീയിലോട്ടുണ്ട്, ടി ത്രീയിൽ നിന്ന് ടി ഫോറിലോട്ടുണ്ട്, ടി ടുവിൽ നിന്ന് ടി ഫോറിലോട്ടുണ്ട്. ഇങ്ങനെയാണ് ഫിഗർ ഉള്ളത്. ഓക്കെ, ടി ഫൈവിലോട്ടൊന്നുമില്ല. ഇത് ഒരു കോൺഫ്ലിക്ട് സീരിയലൈസബിൾ ആണോ, കോൺഫ്ലിക്ട് സീരിയലൈസബിൾ ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്നത് നമ്മൾക്ക് ഒരു ഗ്രാഫ് ഉണ്ടെങ്കിൽ, അത് അസൈക്ലിക് ഗ്രാഫാണെങ്കിൽ നമ്മൾ പറയും അത് കോൺഫ്ലിക്ട് സീരിയലൈസബിൾ ആണ്. സൈക്ലിക് ഗ്രാഫാണെങ്കിൽ പറയും കോൺഫ്ലിക്ട് സീരിയലൈസബിൾ അല്ല. അതിൻ്റെ സീരിയൽ ഓർഡറിങ് എന്ന് പറയുന്നത് നമ്മൾ അതിനകത്തൊരു ടോപ്പോളജിക്കൽ സോർട്ടിങ് നടത്തും ആ ഗ്രാഫിനകത്ത്. ആ സോർട്ടിങ് നടത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ തിയറി അല്ലെങ്കിൽ എന്താണ് ടോപ്പോളജിക്കൽ സോർട്ടിങ് എന്ന് പറയണമെങ്കിൽ അത് കുറച്ച് നിങ്ങൾ അടുത്ത സിക്സിനകത്ത് ഡിസൈൻ ആൻഡ് അനാലിസിസ് ഓഫ് അൽഗോരിതത്തിനകത്ത് നമ്മൾ പഠിക്കുന്നുണ്ട്. ടോപ്പോളജിക്കൽ സോർട്ടിങ് ഒരു അൽഗോരിതവും അതിൻ്റെ അനാലിസിസും എല്ലാം പഠിക്കുന്നുണ്ട്. അത് ചെയ്യുന്നത് ഡി എഫ് എസ് എന്ന് പറയുന്ന ഡെപ്ത് ഫസ്റ്റ് സെർച്ച് എന്നുള്ളൊരു കാര്യത്തിൻ്റെ ആപ്ലിക്കേഷനായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ ഡി എഫ് എസ് പഠിച്ചിട്ടുണ്ട്, ഒരു ഗ്രാഫിനകത്ത് ട്രാവേഴ്സ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അതിന് ഡി എഫ് എസ് യൂസ് ചെയ്ത് നമ്മൾ ചെയ്യുന്ന ഒരു സംഭവമാണ്. ലിങ്ക് ലിസ്റ്റും കാര്യങ്ങളും എല്ലാം യൂസ് ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് ടോപ്പോളജിക്കൽ സോർട്ടിങ് എന്ന് പറയുന്നത്. അതെന്താണെന്നൊന്നും അറിയേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് സിംപ്ലി ആയിട്ടുള്ള കൊച്ചു ഗ്രാഫുകളെ വരുള്ളൂ. ഇപ്പോൾ ഇതിൽ കാണിച്ചേക്കുന്ന പോലെ ഇപ്പോൾ ഇങ്ങനെ ഒരു ഗ്രാഫുണ്ട്. ഇതുണ്ടെങ്കിൽ ഇതിൻ്റെ ടോപ്പോളജിക്കൽ സോർട്ടിംഗ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ലീനിയർ ഓർഡറിങ് നമ്മൾ കണ്ടുപിടിക്കുക. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ടി ഐ ഉണ്ട്, ടി ജെ ഉണ്ട്, ടി കെ ഉണ്ട്, ടി എം ഉണ്ട്. ഇപ്പോൾ ഇതിൽ നോക്കിയാൽ ടി ഐയിൽ നിന്ന് ടി ജെയും ടി കെയും ഉണ്ട്. അതിൻ്റെ അർത്ഥം ടി ജെ ചെയ്ത ശേഷമേ ടി ജെയും ടി കെയും ചെയ്യാൻ പാടുള്ളൂ. കാരണം ടി ഐയുടെ വാല്യൂവിനെ ടി ജെയും ടി കെയും ആക്സസ് ചെയ്യുന്നുണ്ട്. ടി ഐ ചെയ്യുന്ന ഏതോ ഒരു വാല്യൂ ടി ജെയും ടി കെയും ആക്സസ് ചെയ്യുന്നുണ്ട് എന്നാണ്. അപ്പോൾ ടി ഐ കഴിഞ്ഞതിന് ശേഷമേ ടി ജെയും ടി കെയും വരാവൂ. ഇനി ടി ജെ ചെയ്തതും ടി കെ ചെയ്തതുമായിട്ടുള്ള വാല്യൂ ടി എം ആക്സസ് ചെയ്യുന്നുണ്ട്. അതാണ് ടി ജെയിൽ നിന്ന് ടി എമ്മും ടി കെയിൽ നിന്ന് ടി എമ്മും ഉള്ളത്. ഇപ്പോൾ ടി ജെ കഴിഞ്ഞിട്ടേ ടി എം വരാവൂ, ടി കെ കഴിഞ്ഞിട്ടേ ടി എം വരാവൂ, ടി ഐ എന്നുള്ളത് കഴിഞ്ഞിട്ടേ ടി ജെയും ടി കെയും വരാവൂ. അങ്ങനെ വരുമ്പോൾ ഏറ്റവും ആദ്യം കൊടുക്കേണ്ടത്, നമ്മളൊരു സീരിയൽ ഓർഡറിങ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരേണ്ടത് ഏതാണ്? ടി ഐ എന്നുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ടി ഐ എന്നുള്ളത് നമ്മൾ അതിൻ്റെ ഫസ്റ്റ് ട്രാൻസാക്ഷൻ. അത് കഴിഞ്ഞാൽ ടി ജെ കഴിഞ്ഞിട്ട് ടി കെ വരാം, അല്ലെങ്കിൽ ടി കെ കഴിഞ്ഞിട്ട് ടി ജെ വരാം. ഏത് വന്നാലും കറക്റ്റായിരിക്കും. കാരണം അവർ തമ്മിൽ ഒരു ഡേറ്റ വാല്യൂ ആക്സസ് ചെയ്യുന്നില്ല, അവർ തമ്മിൽ ആരോ ഒന്നുമില്ല. ഇത് കഴിഞ്ഞിട്ടേ അത് വരാവൂ എന്നുള്ളതാണ് ആരോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ടി ജെയും ടി കെയും തമ്മിൽ പ്രശ്നമൊന്നുമില്ല, അത് ഏത് ഓർഡറിൽ വേണോ എഴുതാം. അപ്പോൾ നമുക്ക് ഒന്നുകിൽ ഈ ഓർഡറോ അല്ലെങ്കിൽ ഈ ഓർഡറോ എടുക്കാം. ഫസ്റ്റ് വൺ പറയുന്നത് ടി ഐ കഴിഞ്ഞിട്ട് ടി ജെ, പിന്നെ ടി കെ, അത് കഴിഞ്ഞിട്ട് ടി എം. അപ്പോൾ ഇതിൻ്റെ ലീനിയർ ഓർഡർ അല്ലെങ്കിൽ സീരിയൽ ഓർഡർ എന്ന് വെച്ചാൽ ടി ഐ, ടി ജെ, ടി കെ, ടി എം എന്നുള്ളതാണ്. പക്ഷേ ടി ജെയും ടി കെയും വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. അപ്പോൾ നമുക്ക് രണ്ടാമത് വേറൊരു ഷെഡ്യൂൾ കിട്ടും, ടി ഐ, ടി കെ, ടി ജെ, ടി എം. അപ്പം രണ്ട് സീരിയൽ ഷെഡ്യൂൾ ഇതിന് പോസിബിളാണ്. ഈ ഒരു കൺകറൻറ്റ് ഷെഡ്യൂളിന് ഇക്വലൻ്റ് ആയിട്ടുള്ള രണ്ട് സീരിയൽ ഷെഡ്യൂൾസ് ഉണ്ട്. അതിൽ ഫസ്റ്റ് വൺ ടി ഐ, ടി ജെ, ടി കെ, ടി എം. സെക്കൻഡ് വൺ ടി ഐ, ടി കെ, ടി ജെ, ടി എം. ഓക്കെ, ഇങ്ങനെ ഒരു ഓർഡറിങ് നിങ്ങൾ അതിൽ നിന്ന് കണ്ടുപിടിച്ചാൽ മതി. അതായിരിക്കും അതിൻ്റെ സീരിയൽ ഓർഡറിങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ തന്നേക്കുന്ന ഗ്രാഫ് ഇതാണ്. ഇതിനകത്ത് ടി വണ്ണിൽ നിന്ന് ടി ടു ഉണ്ട്, ടി വണ്ണിൽ നിന്ന് ടി ടു ഉണ്ട്, ടി ടുവിൽ നിന്ന് ടി ഫോർ ഉണ്ട്, ടി വണ്ണിൽ നിന്ന് ടി ത്രീ ഉണ്ട്, ടി ത്രീയിൽ നിന്ന് ടി ഫോർ ഉണ്ട്. അപ്പോൾ നമ്മളുടെ ഗ്രാഫ് ഇതാണ്. ടി വൺ ടു ടി ടു, ടി ടു ടു ടി ഫോർ, ടി ത്രീ ടു ടി ഫോർ, ടി വൺ ടു ടി ത്രീ, ടി ഫൈവിലോട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് രണ്ട് ഷെഡ്യൂൾസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്, ഒന്ന് ടി ഫൈവ് എന്നുള്ളത് ആദ്യം വെച്ചുകൊണ്ട് ക്രിയേറ്റ് ചെയ്യാം. കാരണം ടി ഫൈവ് ഇതുമായിട്ട് ബന്ധമില്ല, ബാക്കി നാലെണ്ണം മാത്രം ഓർഡർ ചെയ്താൽ മതി. കോൺഫ്ലിക്റ്റിംഗ് ആയിട്ട് വരുന്നത് അതാണ്. അല്ല എങ്കിൽ ടി ഫൈവ് എന്നുള്ളത് ലാസ്റ്റ് ആക്കി വെച്ചുകൊണ്ട് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ടി ഫൈവ് ആദ്യം എടുക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ടി വൺ, ടി ടു, ടി ത്രീ, ടി ഫോർ എന്നാക്കാം. കാരണം നമ്മളുടെ ടി വണ്ണിൽ നിന്നും ടി ടുവിലോട്ടുണ്ട് ആരോയുണ്ട്, ടി വണ്ണിൽ നിന്നും ടി ത്രീയിലോട്ടും ആരോയുണ്ട്. അപ്പോൾ ടി വൺ കഴിഞ്ഞിട്ട് വേണം ടി ടുവും ടി ത്രീയും വരേണ്ടത്.
അത് കഴിഞ്ഞിട്ടാണ് ആക്ച്വലി T3 കഴിഞ്ഞിട്ട് T4 ആണ്, T2 കഴിഞ്ഞിട്ടും T4 ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ സെയിം തന്നെയാണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ T2ഉം T3ഉം ഏത് ഓർഡർ വേണോ വരാം, ലാസ്റ്റ് T4 വരണം. ഓക്കെ, അതൊന്നുകിൽ ആദ്യം ചെയ്യാം അല്ലെങ്കിൽ അവസാനം ചെയ്യാം. അപ്പോൾ ഇതിലെ ഷെഡ്യൂൾസ് വരാൻ ചാൻസ് ഉള്ളത് ഈ നാല് രീതിയിലാണ്. T5 കഴിഞ്ഞിട്ട് T1, T2, T3, T4, അല്ലെങ്കിൽ T1 കഴിഞ്ഞിട്ട് T2, T3, T4, T5, അല്ലെങ്കിൽ ഈ T5 എന്നുള്ളത് ആദ്യം വെച്ചിട്ട് T1, T3, T2, T4. ആ ഒരു നാല് കോമ്പിനേഷൻ, T1, T2, T3, T4ൻ്റെ രണ്ട് ഡിഫറെൻറ്റ് കോമ്പിനേഷൻ ഉണ്ട്. T5 എന്നുള്ളത് ആദ്യം അവസാനം വരാം, അത് വെച്ചിട്ട് ടോട്ടൽ നാല് കോമ്പിനേഷൻസ് നമുക്ക് ഇതിൻ്റെ സീരിയൽ ഓർഡർ എന്നുള്ള രീതിയിൽ വരും. അപ്പോൾ നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻ ഇതായിരിക്കും, നമുക്ക് ഇങ്ങനൊരു ഷെഡ്യൂൾ തന്നിട്ട് ഈ ഒരു ഗ്രാഫ് വരയ്ക്കുക. ഗ്രാഫ് വരയ്ക്കുമ്പോൾ ഓരോ പൊസിഷൻസും നമ്മൾ ഓരോന്നും കാണിച്ച് കാണിച്ച് വരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഡയറക്റ്റ്ലി ഒറ്റ ഗ്രാഫിൽ തന്നെ വരച്ചിട്ട് ആ ഫൈനൽ ഗ്രാഫ് മാത്രമേ മാർക്കുള്ളൂ. ഗ്രാഫ് വരയ്ക്കുക, അതിൻ്റെ സീരിയൽ ഓർഡർ ഏതാണെന്ന് വെച്ചാൽ എടുത്ത് എഴുതുക. അപ്പോൾ ഈ ഗ്രാഫ് വരയ്ക്കുന്നതിനും ഈ സീരിയൽ ഓർഡർ എഴുതുന്നതിനുമാണ് മാർക്ക്. ഓക്കെ, അപ്പോൾ ഇത്രയും മാത്രം ഈ ഒരു ലാസ്റ്റ് സ്ലൈഡിലുള്ള ഈ ഒരു കാര്യം മാത്രം എഴുതുമ്പോൾ നിങ്ങളുടെ ഫൈനൽ മാർക്ക് കിട്ടും. ബാക്കി ആ ഒരു ഗ്രാഫ് പോലെ ഇതുപോലെ കാര്യം വരയ്ക്കുന്നത് മാത്രം മതി. ഈ രീതിയിൽ നമ്മൾ ആദ്യം ഒന്ന് വരച്ചെടുത്തിട്ട് ഒരു ടേബിൾ പോലെ വരച്ചിട്ട് ബാക്കി ഈ ഗ്രാഫ് അങ്ങ് വരയ്ക്കുക, അതാണ് നമുക്ക് വേണ്ടത്. അത് വരയ്ക്കുമ്പോഴേക്കും നമുക്ക് ഫുൾ മാർക്കും കിട്ടും അതിൻ്റെ. പിന്നെ വേറെ എന്തെങ്കിലും എക്സ്ട്രാ ക്വസ്റ്റ്യൻ റിക്കവറബിൾ ആണോ, കാസ്കേഡ്ലെസ് ആണോ, അതല്ലെങ്കിൽ ഇതിൻ്റെ വേറെ എന്തെങ്കിലും കോൺഫ്ലിക്ട് സീരിയലൈസബിൾ ഓർഡർ ഏതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അത് റിലേറ്റ് ചെയ്ത് ചെയ്തോണം. ഓക്കെ.